സൂര്യാസ്തമിച്ചു കഴിഞ്ഞു. ഒരു കാക്ക ഒറ്റക്ക് ഇങ്ങനെ മടങ്ങി വരുന്നത് കണ്ട് ഒരു പെൺകുട്ടി ഒരു കുട്ടി ആ കാക്കയോട് ചോദിക്കുക. അതാണ് ഈ കവിതയുടെ പശ്ചാത്തലം. ആ കവിത ഇങ്ങനെയാണ്: മടങ്ങാൻ വൈകിയ കാക്ക. ഒടുക്കത്തിൽ പുറപ്പെട്ട കറു കറുപ്പേ, തിടുക്കത്തിൽ പറക്കുന്ന മിടുമിടുകേ. ഒടുക്കത്തിൽ പുറപ്പെട്ട കറു കറുപ്പേ, അവസാനം പുറപ്പെട്ട കറു കറുപ്പേ. ഒടുക്കത്തിൽ പുറപ്പെട്ട കറു കറുപ്പേ, തിടുക്കത്തിൽ പറക്കുന്ന മിടുമിടുകേ. തരം നോക്കി കൊത്തി കൂടു മറന്നോ, തനിച്ചങ്ങ് പറക്കേണ്ട പാട് മറന്നോ. അനന്തതക്കടിയിൽ നീ കുതി കുതിക്കേ, മനം നൊന്ത് വിലപിച്ചു കിതകിതക്കേ. പിന്നിൽ പോകും കാക്കച്ചി നിൻ കൂട് കണ്ടല്ലോ. കുട്ടി പറയുന്നതാണ്, പിന്നിൽ പോകും കാക്കച്ചി നിൻ കൂട് കണ്ടല്ലോ. നീ ഏറ്റവും പിന്നിലായി പോയി, നിന്റെ കൂട് വെന്തല്ലോ. കൂട് വെന്ത ഒരു കാക്കച്ചിയെ കുറിച്ചാണ് മാഷ് പാടുന്നത്. കൂട് വെന്ത കാക്കച്ചിയുടെ പാട്ടോ. നിന്നോടരെ കരം കൊട്ടി കളി പറഞ്ഞു, തളർന്നും കുഞ്ഞും കിളിഞ്ഞു ചുണ്ടിൽ വിളങ്ങുവാ. തിരിച്ചെത്തില്ലേ പുലർച്ചയ്ക്ക് വിളിച്ചെന്നെ ഉറക്കാമെങ്കിൽ, പലഹാരമരൊട്ടും ഉറങ്ങി പണവും നൽകാം. ഇതിലാ വരിയുണ്ടല്ലോ, വൈകി പറക്കുന്ന ഏറ്റവും അവസാനം ഒറ്റയ്ക്ക് പറക്കുന്ന ഒടുക്കത്തിൽ പുറപ്പെട്ട കറുകറുപ്പ് എന്ന് വിളിക്കുന്ന കാക്കയോട് കുട്ടി ഓർമ്മിപ്പിക്കുകയാണ്, നിന്റെ കൂട് വെന്തല്ലോ എന്ന് ഓർമ്മിക്കാൻ. കൂട് വെന്ത ഒരു അവസാനത്തെ പക്ഷിയുടെ പാട്ട് വേദന മാഷ് തന്റെ കുട്ടിക്കഥകളിൽ പോലും കേൾപ്പിക്കുന്നുണ്ട്.